Dear students, welcome to my class. I'm Hima. Today we are going to discuss on Thomas Gray and his poem LG written in the country churchyard. അപ്പം അദ്ദേഹത്തിൻ്റെ LG എന്ന പോം ആണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് തോമസ് ഗ്രേനെ കുറിച്ച് നോക്കാം. അതേപോലെ എന്താണ് LG, അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കിതിൽ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ലെറ്റ്സ് ലുക്ക് ടു തോമസ് ഗ്രേ. തോമസ് ഗ്രേ വാസ് എൻ 18th century poet. ഒരു 18th century പോയിറ്റ് ആണ്. അതേപോലെ തന്നെ എന്താണ് അതേപോലെ 18th century പോയിറ്റ് ആയ അലക്സാണ്ടർ പോപ്പ്, ഒലിവർ ഗോൾഡ്സ്മിത്ത്, അതേപോലെ തോമസ് ഗ്രേ ബിലോങ് ടു ദ ഏജ് ഓഫ് എൻലൈറ്റ്മെന്റ്. അവർ ഏജ് ഓഫ് എൻലൈറ്റ്മെന്റിന്റെ ഒരു ഭാഗഭാഗങ്ങളാണ്. എന്താണ് ഏജ് ഓഫ് എൻലൈറ്റ്മെന്റ് എന്ന് നോക്കാം അല്ലെ. ഏജ് ഓഫ് എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഓൾസോ നോൺ ആസ് ദ ഏജ് ഓഫ് റീസൺ. റീസണിന്റെ ഏജ് ആണ് എന്ന് പറയുന്നത്. The Enlightenment was an intellectual and philosophical movement that dominated the world of ideas in Europe in the 18th century. അപ്പോൾ എന്താണ് ഒരു ഇന്റലക്ച്വലും അതേപോലെ തന്നെ എന്താണ് ഒരു ഫിലോസഫിക്കൽ മൂവ്മെന്റ് ആണ്. അത് 18th centuryയിൽ യൂറോപ്പിൽ ഉണ്ടായിരുന്ന ഒരു വേൾഡിനെ ഡൊമിനേറ്റ് ചെയ്ത് പറയുന്ന 18th centuryയിൽ നമ്മുടെ എന്താണ് വേൾഡിലുള്ള എല്ലാ ഐഡിയാസിനെയും കൂടി പറയുന്നതിനെയാണ് ഇവിടെ ഏജ് ഓഫ് എൻലൈറ്റ്മെന്റ് അതേപോലെ ഏജ് ഓഫ് റീസൺ എന്നോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരെല്ലാം എന്താണ് ഏജ് ഓഫ് എൻലൈറ്റ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള എഴുത്തുകാരാണ് എന്ന് പറയുന്നു. അതേപോലെ തോമസ് ഗ്രേ വാസ് ബോൺ ഇൻ കോൺഹിൽ, ലണ്ടൻ on 26 December 1716 and he went to Eton College where his uncle was a teacher. And his reminiscing his wonderful days at Eton College, he later wrote Ode on a Distant Prospect of Eton College. അദ്ദേഹത്തിൻ്റെ കോളേജിനെ അനുസ്മരിച്ച് അദ്ദേഹം ഒരു വർക്ക് എഴുതിയിരുന്നു. അതാണ് Ode on a Distant Prospect of Eton College. Gray was delicate and intelligent student who loved reading literature. അദ്ദേഹം എന്താണ് ലിറ്ററേച്ചർ ഒക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ during his time he made 3 close friends, Horace Walpole, Thomas Ashton and Richard Hurst. ഇവരാണ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ. And also later Gray moved to Peterhouse, Cambridge in 1734. He did not like the curriculum, teachers and his classmates at Peterhouse. He found the curriculum boring, teachers mad with pride and his classmates sleepy, drunken, dull, illiterate things. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹം വേറൊരു സ്കൂളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹത്തിന് ഇവരെ ഒന്നും പറ്റാതായി. ക്ലാസ് ഇഷ്ടപ്പെടുന്നില്ല, ടീച്ചേഴ്സിനെ ഇഷ്ടപ്പെടുന്നില്ല, അതേപോലെ എന്താണ് സ്റ്റുഡൻസ് അദ്ദേഹത്തിൻ്റെ തന്നെ കൂട്ടുകാരെ ഇഷ്ടപ്പെടുന്നില്ല. അവരൊക്കെ എന്താണ് ഒരു സ്ലീപ്പി, ഡ്രങ്കൺ ആയിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയിരുന്നത്. And he spent most of his time reading classical and contemporary literature. ഇതാണ് അദ്ദേഹത്തിന് കൂടുതൽ നേരം ലിറ്ററേച്ചറിലേക്ക് ഫോക്കസ് ചെയ്യാൻ സഹായിച്ചത്. And it was in 1742 that he took poetry writing seriously. 1742 അദ്ദേഹം എന്താണ് പോയട്രി സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയത്. And after losing his close friends Stanley James Ruffer, he went to Cambridge and began a self-imposed program of literary study. അദ്ദേഹം ലിറ്റററി സ്റ്റഡിക്ക് സ്വയം തന്നെ ഒരു ഇതെടുക്കുകയാണ് ചെയ്തത്. He turned out to be one of the most learned men of this period, though he called himself lazy. അദ്ദേഹമാണ് ആ സമയത്തുണ്ടായിരുന്ന അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തി. എന്നിട്ട് പോലും അദ്ദേഹത്തിനെ തന്നെ കോൾ ചെയ്തത് എന്തെന്നാണ് ലേസി എന്ന ഒരു ടേമിലാണ് കോൾ ചെയ്തത്. He became a fellow of Peterhouse and later to Pembroke College, Cambridge. And also he spent most of his life as a scholar in Cambridge. And interestingly he is considered a leading poet of the mid-18th century. അതേപോലെ mid-18th centuryയിലെ ഒരു ലീഡിംഗ് പോയിറ്റ് കൂടിയായിരുന്നു ആര് നമ്മുടെ തോമസ് ഗ്രേ എന്ന് പറയുന്നത്. And also during his lifetime even though his published work during his lifetime amounts to less than 1000 lines, and he was offered the post of poet laureate in 1757. അപ്പോൾ poet laureate ആണ് ആര് നമ്മുടെ തോമസ് ഗ്രേ. And which he declined. 1757 അദ്ദേഹത്തിന് ഒരു പോയറ്റ് laureate എന്ന നാമം കൊടുത്തു, പക്ഷേ അദ്ദേഹം അത് ഡിക്ലൈൻ ചെയ്തു എന്നാണ് പറയുന്നത്. He was also known to be extremely self-critical and afraid of failures, so much so that
പബ്ലിഷ് ഓൺലി 13 poems ത്രൂഔട്ട് ഹിസ് ലൈഫ് ടൈം. അദ്ദേഹത്തിന് എന്താണ് ഫെയിലിയർ പേടിയായിരുന്നു. അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആകെ അദ്ദേഹം പബ്ലിഷ് ചെയ്തത് എത്ര ബുക്കുകളാണ്? ഓൺലി 13 poems ആണ് അദ്ദേഹം പബ്ലിഷ് ചെയ്തത്. ആൻഡ് ഇറ്റ് ഈസ് ബിലീവ് ദാറ്റ് ദ പോയറ്റ് സ്റ്റാർട്ടഡ് റൈറ്റിംഗ് his most popular poem LG written in a country churchyard in 1742. അപ്പോൾ നമ്മുടെ LG written in a country churchyard എഴുതിയത് എന്നാണ് 1742. Soon after the death of his close friend, however, he completed the poem in 1742 and he completed his work in 1751 and it was soon published. The poem immediately turned out to be a literary sensation and is still considered as one of the most popular poems of the English language. അപ്പം നമ്മുടെ LG written in a country churchyard പബ്ലിഷ് ചെയ്തത് 1751 അതേപോലെ തന്നെ ഇതെന്താണ് considered as one of the most important poem in the literary world. അതേപോലെ നമ്മുടെ ഈ പോയത്തിൽ അദ്ദേഹം കുറച്ച് വാക്കുകൾ വേർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. such as the path of glory, celestial fire, kindred spirit, the unlettered muse, far from the madding crowd and some mute inglorious Milton. ഇങ്ങനെ കുറച്ച് ഫ്രേസസ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്, അദ്ദേഹം ചെയ്തിട്ടുണ്ട്. His poems exhibit his sharp observation and mischievous sense of humor. അതേപോലെ അദ്ദേഹത്തിൻ്റെ കീൻ ആയിട്ടുള്ള ഒരു ഒബ്സർവേഷനും അതേപോലെ തന്നെ എന്താണ് ഒരു ഹ്യൂമറും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ വർക്കുകളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ he died on 13 July 1771. 13 July 1771 in Cambridge ആണ് അദ്ദേഹം മരിച്ചു എന്നാണ് പറയുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ മോസ്റ്റ് പോപ്പുലർ പോംസ് എന്ന് പറയുന്നത് ദ പ്രോഗ്രസ് ഓഫ് പോസി, അതേപോലെ ദ ബാർഡ്, എ പിൻട്രിക് ഓഡ് on the death of favorite cat, on a favorite cat drowned in the tub of goldfishes, on a distant prospect of Eton College, sonnet on the death of Richard Burst, LG written in the country churchyard. അങ്ങനെ കുറച്ച് ഫേമസ് പോയിന്റ്സ് വർക്കുകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി നമുക്ക് അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വർക്കായ ഇതിൽ പറയുന്നത് ഈ ഒരു 18th century പോയിന്റായി ഞാൻ പറഞ്ഞു എലിസബത്ത് പോപ്പ്, ഒലിവർ ഗോൾഡ്സ്മിത്ത്, തോമസ് ഗ്രേ ബിലോങ്, ഇവരൊക്കെ ഏജ് ഓഫ് എൻലൈറ്റ്മെന്റിലാണ് കഴിഞ്ഞിരുന്നതെന്ന് പറയും. അതേപോലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഓഫ് അദ്ദേഹം എന്താണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഇൻ ദ 18th century ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടിയാണ് ആര് നമ്മുടെ തോമസ് ഗ്രേ എന്ന് പറയുന്നു. അതേപോലെ തന്നെ എന്താണ് മെയിൻലി ഹിസ് പോയംസ് ഡീൽസ് വിത്ത് എന്താണ് തീംസ് എന്തൊക്കെയാണ് കൂടുതൽ അദ്ദേഹത്തിൻ്റെ തീംസ് എന്ന് പറയുന്നത് ഡെത്താണ്, മരണം, അതേപോലെ എന്താണ് ആഫ്റ്റർ ലൈഫ് മരണാനന്തര ജീവിതം, ഹോപ്പ്ലെസ്നെസ് ആൻഡ് വാനിറ്റി ഓഫ് ലൈഫ്, എന്താണ് ഇനി എന്ത് ജീവിതം കൊണ്ട് ഇനി എന്ത് എന്നുള്ളൊരു ചിന്ത, അതേപോലെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ നേടാൻ ഇനി എങ്ങനെയൊക്കെ നേടും എന്ത് നേടും എല്ലാം അസ്തമിച്ച് സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ ഉള്ളൊരു അവസ്ഥ പോലെ ജീവിതത്തിലെ എല്ലാം അസ്തമിച്ചു എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഹോപ്പ്ലെസ്നെസ് അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ വർക്കുകളിൽ കൂടുതലായിട്ട് ഇരിക്കുന്നത്. ആൻഡ് ഹിസ് പ്രോമിനൻറ്റ് പോയംസ് ഇൻക്ലൂഡ് ദ പ്രോഗ്രസ് ഓഫ് പോസി, നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഇതാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ LG written in the country churchyard ആണ് വൺ ഓഫ് ഹിസ് ഫേമസ് പോയം എന്ന് പറയുന്നത്. അതേപോലെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ തന്നെ. അപ്പം നമുക്ക് ഇതിൻ്റെ പോയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതിന് മുമ്പ് എന്താണ് LG, എന്താണ് LG അറിയോ ആർക്കെങ്കിലും? LG written in the country churchyard അല്ലേ, LG എന്ന് പറഞ്ഞാൽ and LG is a form of poem which is usually written to mourn the dead or renowned people. എന്താണ് LG എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ ആളെ അനുസ്മരിച്ചുകൊണ്ട് അല്ലേ നമ്മളെന്താ പറയുക അവരെക്കുറിച്ച് പ്രസംഗമൊക്കെ നടത്തില്ലേ, അതേപോലെ അദ്ദേഹം എഴുതിയൊരു കവിതയാണ്. അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ നല്ല ഇത് മാത്രം പറഞ്ഞ് അദ്ദേഹത്തിന് മരിച്ചയാളുടെ നല്ലത് മാത്രം പറഞ്ഞിട്ടൊരു ഇതുണ്ടാവില്ലേ, അതാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പം ഒരു മരിച്ച വ്യക്തിയുടെ കുറിച്ച് നല്ലത് പറയുന്ന കാര്യങ്ങളാണ് LG written in the country. LG എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ പറഞ്ഞ മോൺ ദ ഡെഡ് ഓർ റിനൗണ്ട് പീപ്പിൾ, ഒരു മരിച്ച പ്രശസ്തമായ ആളുടെയൊക്കെ മരണത്തിനോടനുബന്ധിച്ച് അയാൾ എഴുതുന്ന ഒരിത്. അതേപോലെ ഇറ്റ് ഡസ് നോട്ട് ടെൽ ദ സ്റ്റോറി ബട്ട് എക്സ്പ്രസ് ഫീലിംഗ് ഓഫ് സോറോ. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി അല്ല പറയുക, നേരത്തെ ഞാൻ സ്റ്റോറി പറഞ്ഞു പോയത്, സ്റ്റോറി അല്ല പറയുക, അദ്ദേഹത്തിൻ്റെ ഫീലിങ്സ്. ഇയാൾ മരിച്ചപ്പോൾ ഇയാൾക്കുണ്ടായ ഇപ്പം എൻ്റെ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ അയാൾ
അയാളെ നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഫീലിങ്സിനെയാണ് അവിടെ അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഇറ്റ് അഡ്മൈറ്റ്സ് ദ ഡിസീസ് പേഴ്സൺ ആൻഡ് ഡിസ്ക്രൈബ് ദ ഇംപ്ലിക്കേഷൻ ഓഫ് ഹിസ് ഡെത്ത് ഓൺ ഹിസ് ലവ്ഡ് വൺ. അതേപോലെ അദ്ദേഹത്തിൻ്റെ പോംസിലെല്ലാം കൂടുതൽ കാണുന്നത് അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട അവരെക്കുറിച്ച് പറയുന്ന കവിതകളായിരിക്കാം. അവരുടെ ഡെത്തിന് അനുസരിച്ച് അനുശോചനം എന്നൊക്കെ പറയില്ലേ, അതേപോലെ എഴുതുന്ന കവിതകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എലിജി റിട്ടേൺ ഇൻ ദ കൺട്രി ചർച്ചയാർഡ് എന്ന് പറയുന്ന പോയതിൻ്റെ സമ്മറി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. അപ്പോൾ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ ആൻഡ് താങ്ക് യു.